ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയേ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിൽ കയറി ഓർമ്മ വന്നത്. ഇന്നലെ ശ്ലോകങ്ങൾ ഡിവൈഡ് ചെയ്ത് പറയാന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് ഒരു 5 മിനിറ്റ് ഒന്ന് ലേറ്റ് ആക്കിയത്. അത് നോക്കാൻ ഹരേ കൃഷ്ണ. ആദ്യം അത് പറഞ്ഞു തന്നിട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്നലെ 1 തൊട്ട് 6 വരെയുള്ള അധ്യായത്തിന്റെ പറഞ്ഞ ഇപ്പൊ എഴുതണമെന്നില്ല, രണ്ടാമതോ ഭാഗം നോക്കിയാലും മതി കേട്ടോ. നിങ്ങള് എഴുതിയെടുക്കാൻ സ്പീഡിലാവുമ്പോ ചിലപ്പോ പറ്റണം എന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ 1-ാമത്തെ അധ്യായം തൊട്ട് 6-ാമത്തെ അധ്യായം വരെ അല്ലേ നമ്മൾ പറയാന്നിട്ടുള്ളത്? 1-ാമത്തെ അധ്യായത്തില് 1 മുതൽ 11 വരെയുള്ള ശ്ലോകത്തില് എന്താ പറയാ, യുദ്ധഭൂമി കൗരവസേനയുടെ വിവരണമാണ് 1 മുതൽ 11 വരെ കൊടുക്കുന്നത്. 12 മുതൽ 20 വരെയുള്ളതില് ശംഖുനാദവും യുദ്ധത്തിന്റെ ആരംഭത്തെ കുറിച്ചൊക്കെയാണ്. 12 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ ബന്ധുക്കളെ കാണുന്നതും അതിനെ കുറിച്ചാണ് 21 മുതൽ 27 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 28 മുതൽ 35 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ വിഷാദം, യുദ്ധം ചെയ്യാനുള്ള അർജുനന്റെ മടിയെ കുറിച്ചൊക്കെയാണ് 35 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 36 മുതൽ 47 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ ധാർമ്മികമായിട്ടുള്ള വാദങ്ങൾ, യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അർജുനൻ പറയുന്ന വാദങ്ങളെ കുറിച്ച്, പാപമാണ്, പിന്നെ വർണ്ണസങ്കരത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പൊ അതൊക്കെയാണ് പറയുന്നത് 47 വരെയുള്ള ഭാഗത്തില്. അങ്ങനെയാണ് 1-ാമത്തെ അധ്യായത്തിന് 5 ഭാഗങ്ങളായിട്ട് പറയുന്നത്. പിന്നെ 2-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോ 2-ാമത്തെ അധ്യായത്തില് 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തിൽ അർജുനൻ ശരണാഗതി പ്രാപിക്കുന്നതിനെ കുറിച്ച് അതാണ് പറയുന്നത്. 11 മുതൽ 30 വരെയുള്ള ശ്ലോകത്തിൽ ആത്മാവിന്റെ നിത്യ സ്വഭാവത്തെ കുറിച്ച് പറയുന്നതാണ് 11 മുതൽ 30 വരെയുള്ള ശ്ലോകം. 31 മുതൽ 38 വരെയുള്ള ശ്ലോകത്തില് ക്ഷത്രിയന്റെ ധർമ്മം, യുദ്ധത്തെ കുറിച്ച്, യുദ്ധം ചെയ്യലാണ് ക്ഷത്രിയന്റെ ധർമ്മം, അതിനെ കുറിച്ച് പറയുന്നു. 39 മുതൽ 53 വരെയുള്ള ശ്ലോകത്തില് ബുദ്ധിയോഗം, അതായത് കൃഷ്ണാവബോധത്തെ കുറിച്ച്, നിഷ്കാമ കർമ്മത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 54 മുതൽ 72 വരെയുള്ള ശ്ലോകത്തില് ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങളെ കുറിച്ചാണ് ബാക്കിയുള്ള ശ്ലോകങ്ങളില് പറയുന്നതൊക്കെ. 3-ാമത്തെ അധ്യായത്തില് 1 മുതൽ 9 വരെയുള്ള ശ്ലോകത്തിൽ എന്തുകൊണ്ടാണ് കർമ്മം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുന്നു. 10 മുതൽ 16 വരെ യജ്ഞം അനുഷ്ഠിക്കേണ്ട യജ്ഞത്തെ കുറിച്ചും കർത്തവ്യത്തെ കുറിച്ചും പറയുന്നു. 17 മുതൽ 29 വരെയുള്ള ശ്ലോകത്തില്
മാതൃകയായിട്ടുള്ള മഹാത്മാക്കളുടെ മാതൃകയായിട്ടുള്ളവരെ കുറിച്ചും ലോകസംഗ്രഹത്തെ കുറിച്ചും പറയുന്നു. 30 മുതൽ 35 വരെയുള്ള ശ്ലോകത്തില് കർമ്മം കൃഷ്ണന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്നു. 36 മുതൽ 43 വരെ കാമത്തെ കുറിച്ച്, ശത്രുവിനെ ജയിക്കാനുള്ള കാമത്തെ കുറിച്ചൊക്കെയാണ് 36 മുതൽ 43 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 4-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ 1 മുതൽ 10 വരെയുള്ള ശ്ലോകത്തില് ഭഗവത്ഗീതയുടെ പരമ്പരയെ കുറിച്ച്, ഭഗവാന്റെ അവതാരത്തിനെ കുറിച്ചൊക്കെ ആണ് 10 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 11 മുതൽ 15 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ എല്ലാവർക്കും നൽകുന്ന പ്രതികരണം, ഭഗവാൻ അതിനെ കുറിച്ച് പറയുന്നു. 16 മുതൽ 24 വരെയുള്ള ശ്ലോകത്തില് കർമ്മം, അകർമ്മം, വികർമ്മം ഇതിനെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ 25 മുതൽ 33 വരെ പലതരത്തിലുള്ള വിവിധ യജ്ഞങ്ങളെ കുറിച്ച് പറയുന്നു. 34 മുതൽ 42 വരെ ഗുരുവിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കുന്നതും അതിന്റെ സംശയങ്ങൾ ചോദിക്കുന്നതും സംശയം നീക്കുന്നതിനെ കുറിച്ചൊക്കെയാണ് അടുത്ത ശ്ലോകങ്ങളില് 42 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. 5-ാമത്തെ അധ്യായം കർമ്മസന്യാസ യോഗത്തില് 1 മുതൽ 6 വരെയുള്ള ശ്ലോകത്തില് കർമ്മസന്യാസത്തെ കുറിച്ചും കർമ്മയോഗത്തെ കുറിച്ചും പറയുന്നു. 7 മുതൽ 12 വരെ നിഷ്കാമ കർമ്മിയുടെ ജീവിതത്തെ കുറിച്ച് പറയുന്നു. 13 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് കർത്താവ് ആരാണെന്ന് 17 മുതൽ 26 വരെയുള്ള ശ്ലോകത്തില് ബ്രഹ്മനിഷ്ഠയെ കുറിച്ചും മോക്ഷത്തെ കുറിച്ചും പറയുന്നു. 27 മുതൽ 29 വരെ ധ്യാനവും യഥാർത്ഥ സമാധാനവും എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് 29 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. 6-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ 1 മുതൽ 9 വരെ യഥാർത്ഥ യോഗി, പിന്നെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. 10 മുതൽ 17 വരെയുള്ള ശ്ലോകത്തില് ധ്യാനത്തിനുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. 18 മുതൽ 32 വരെ സമാധിയും സമദർശനത്തെ കുറിച്ചും പറയുന്നു. 33 മുതൽ 36 വരെ ചഞ്ചലമായ മനസ്സിനെ കുറിച്ചുള്ള അർജുനന്റെ ചോദ്യം. 37 മുതൽ 47 വരെ യോഗഭ്രഷ്ടന്റെ ഗതിയും ഏറ്റവും ശ്രേഷ്ഠനായ യോഗി ആരാണെന്നും പറയുന്നു. അപ്പൊ യോഗഭ്രഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ശ്രേഷ്ഠനായ യോഗി ആരാണെന്നും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയാണ് 6 അധ്യായങ്ങളെ തിരിക്കുന്നത്. ഇതിപ്പോ നോട്ട് ചെയ്യാൻ പറ്റാത്തവര് ജസ്റ്റ് ആ ഭാഗം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് നമ്മുടെ അധ്യായം 11 അല്ലേ, നമ്മുടെ 11-ാമത്തെ അധ്യായം അല്ലേ, 11-ാമത്തെ 30 വരെ നമ്മൾ എടുത്തു അല്ലെ. എന്തൊക്കെയാ പറഞ്ഞത് നമ്മൾ ഇന്നലെ? വിശ്വരൂപം കാണിക്കാൻ തുടങ്ങി ഭഗവാൻ. വിശ്വരൂപം കാണിച്ചു കൊടുത്തു. വിശ്വരൂപം കാണിച്ച് കുറെ ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് അർജുനൻ ഭയങ്കര അതിശയത്തിൽ വിസ്മയത്തോടു കൂടി അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പതുക്കെ ഭഗവാൻ എന്ത് ചെയ്തു? ആ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി. അപ്പൊ ഗതി മാറ്റിയപ്പോ അർജുനന് പേടിയായി. അർജുനൻ പേടിച്ച് പിന്നെ അതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. കാരണം ഭീകരമായിട്ടുള്ള ആ രൂപം കണ്ടിട്ട് അർജുനൻ ഭയപ്പെട്ടു എന്നാ പറയുന്നത്. അർജുനനും എല്ലാവരും ഭയപ്പെട്ടു എന്ന് പറയണം. അപ്പൊ അർജുനന്റെ മനഃശാന്തി നഷ്ടപ്പെട്ടു. അർജുനൻ ഭയന്ന് ഭഗവാനോട് യാചിക്കുകയാണ് ആ രൂപം മാറ്റാനായിട്ട് അല്ലെ. പറയുന്നുണ്ട്, നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നത് പോലെ യോദ്ധാക്കൾ ഭഗവാന്റെ വായിലേക്ക് പാഞ്ഞു പോകുന്നതായിട്ടും തീയിൽ വീഴുന്ന പാറ്റകളെ പോലെ ജീവികൾ നാശത്തിലേക്ക് ഓടിച്ചെല്ലുന്നതായിട്ടൊക്കെയാണ് കാണുന്നതെന്ന് അർജുനൻ പറയുന്നുണ്ട്. കൃഷ്ണൻ ജ്വലിക്കുന്ന മുഖങ്ങളാൽ ലോകത്തെ വിഴുങ്ങുകയും തന്റെ തേജസ് കൊണ്ടെല്ലാം നിറയ്ക്കുന്നതായിട്ടൊക്കെയാണ് ആർക്ക് ഫീൽ ചെയ്യുന്നത്? അർജുനന് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് നമ്മള് 30-ാമത്തെ ശ്ലോകം പറഞ്ഞു നിർത്തുന്നത്. 30 വരെയല്ലേ നമ്മൾ എടുത്തത്? അതെ. ഇവിടെ പറഞ്ഞത് 30-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായുകളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോട് കൂടി അവിടുന്ന് കാണപ്പെടുന്നു. അതായത് ഭഗവാന്റെ തേജസ് കൊണ്ട് എല്ലാത്തിനെ കവർ ചെയ്യുന്നതായിട്ട്, എല്ലാം നിറയ്ക്കുന്നതായിട്ടാണ് അർജുനന് അനുഭവപ്പെടുന്നത്. ഇനി 31-ാമത്തെ ശ്ലോകം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 31. ആഖ്യാഹിമേകോ ഭവനുഗ്രരൂപോ നമോസ്തുതേ ദേവവര പ്രസീദ. വിജ്ഞാതമിച്ഛാമി ഭവാന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ദേവാതിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്, ദേവാതിദേവ ഉഗ്രമൂർത്തി. നേരത്തെ ജഗന്നാഥ എന്നൊക്കെ വിളിക്കണ്ടായിരുന്നു, ഇപ്പൊ എന്തായി? ഉഗ്രമൂർത്തി എന്നാ വിളിക്കുന്നത്. ദേവാതിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ. അർജുനൻ ഭഗവാനോട് കൃപയോടുകൂടി യാചിക്കുകയാണെന്ത്? അങ്ങയുടെ ദൗത്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കുന്നില്ല. അങ്ങ് എന്നിൽ കനിയണമേ. ആദിപുരുഷനായ ഞാൻ എനിക്ക് അങ്ങയെ അറിയണം. അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അങ്ങ് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. 32 മുതൽ ഇനി 34 വരെ ഭഗവാൻ ആരാണെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണ്. 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയ കൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിതാ പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളുടെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ പറയാണ്, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാണ് ഞാൻ. ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത് ഈ കാണുന്ന ജനങ്ങളെ എല്ലാം നശിപ്പിക്കാനാണ്. നിങ്ങള് പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ നിങ്ങള് പാണ്ഡവന്മാരൊഴികെയുള്ള ബാക്കി 2 കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും എന്താണ്? എല്ലാവരും കൊല്ലപ്പെടും. എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുള്ള കാലമാണ് ഞാൻ എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാണ്. അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. യുദ്ധം ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന് അർജുനൻ വിചാരിച്ചു. അസ്വസ്ഥതകൾ ഉണ്ടാവില്ലല്ലോ. എന്നാൽ അദ്ദേഹം പൊരുതിയില്ലെങ്കിലും ശരി, അവരെല്ലാം മരിക്കുക തന്നെ ചെയ്യുമെന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാന്റെ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലാകും മരണം എന്നുള്ളൂ. അപ്പൊ അർജുനന് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. അർജുനൻ എന്താ വിചാരിച്ചത്? യുദ്ധം ചെയ്താലല്ല അസ്വസ്ഥതകൾ ഉണ്ടാവില്ല, ചെയ്യാതിരുന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് അർജുനൻ ചിന്തിച്ചു. പക്ഷെ ഭഗവാൻ ഇവിടെ പറയാണ്, നീ ചെയ്തില്ലെങ്കിലും അവരൊക്കെ മരണപ്പെടും. ഭഗവാന്റെ നിശ്ചയം അതാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും വേറൊരു തരത്തിലായിരിക്കും അവർക്ക് മരണം സംഭവിക്കുക. അപ്പൊ മരണം എന്തായാലും സംഭവിക്കും എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറയാണ്. തസ്മാത്തോ മുത്തിഷ്ഠ യശോ ലഭസോ ജിത്വാ ശത്രുൻ പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവ തേ നിഹതാ പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ, സവ്യസാചീൻ. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂന്നാ പറയണത്. പൊരുതി യശസ് നേടാനായിട്ട് തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായിട്ട് ആ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുന്നേ തന്നെ കൊന്നു കഴിഞ്ഞു. നീ ഇപ്പൊ എന്ത് മാത്രമേ ഉള്ളൂ? നീ ഒരു ആയുധം മാത്രമേ ആകുന്നുള്ളൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. ഇവിടെ സവ്യസാചിൻ എന്നാണ് അർജുനനെ സൂചിപ്പിക്കുന്നത്. എന്താണ്? അമ്പെയ്യുന്നതിൽ വിദഗ്ധനാണ് ആര്? സവ്യസാചിൻ. അപ്പൊ ശത്രു സംഹാരത്തിന് കഴിവുള്ളവനാണ് അർജുനൻ എന്നാണ് ഇവിടെ എന്തുകൊണ്ട് സൂചിപ്പിക്കുന്നത്? സവ്യസാചിൻ എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. പിന്നെന്താണ്? നിമിത്ത മാത്രം. നിമിത്തം മാത്രം എന്ന് വെച്ചാല് നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഈ വാക്കും ഇവിടെ അർത്ഥവത്തായതാണ്. കുരുക്ഷേത്ര യുദ്ധവും കൃഷ്ണന്റെ പരിപാടിയുടെ നിർവഹണമാണ്. അപ്പൊ കുരുക്ഷേത്ര യുദ്ധം ആരുടെ പരിപാടിയാണ്? ഇവിടെ ഭഗവാന്റെ പരിപാടിയാണ് കുരുക്ഷേത്ര യുദ്ധം. അർജുന യുദ്ധത്തിനെതിരാണ്. എങ്കിലും ഭഗവാന്റെ ഹിതം അനുസരിച്ച് അർജുനൻ എന്താണ്? പൊരുതേണ്ടി വരുന്നത്. അദ്ദേഹം സന്തുഷ്ടനാകും. ബോധം തികഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്ന ആളാണ് പൂർണ്ണ മനുഷ്യൻ. അപ്പൊ ഭഗവാന്റെ ഹിതം അനുസരിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ പരിപാടി അനുസരിച്ചാണ് ഇവിടെ എന്ത് നടക്കുന്നത്? കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. അപ്പൊ അർജുനന് ഭഗവാന് വേണ്ടിയിട്ടാണ് അർജുനൻ എന്ത് ചെയ്യുന്നത്? ഇവിടെ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അർജുനന് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം തികഞ്ഞ് ഭഗവത് സേവനം ചെയ്യുന്ന വ്യക്തിയാണ് ആര്? പരിപൂർണ മനുഷ്യനെന്ന് പറയുന്നത്. ദ്രോണം ച ഭീഷ്മം ച ജയന്ത്രദം ച കർണം തഥാ ജ്ഞാനപി യയോധ വീരാൻ മയാഹദാസ്ത്വം ജഹിമാ വ്യതിഷ്ഠ യുദ്ധസ്യ ജയദാസി രണേ സ്വപത്നാൻ. ഭീഷ്മൻ, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്ക് ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഇവിടെ പറയാണ്,
നീ ഇപ്പൊ ചിന്തിക്കുന്ന പോലെ ഒന്നല്ല. ഭീഷ്മര്, ദ്രോണര്, ജയദ്രഥൻ, കർണൻ, ഇങ്ങനെ എല്ലാവരും ഇവരൊക്കെ വധിക്കുന്നത് ഓർത്തിട്ടാണല്ലോ അർജുനന് വിഷമം. അപ്പൊ ഇവരൊക്കെ എന്താണ്, ഞാൻ കൊന്നു കഴിഞ്ഞു. നിനക്ക് ഇനി അവരെ കൊല്ലുന്നതിന് നിനക്ക് ദുഃഖത്തിന്റെ ഒന്നും ആവശ്യമില്ല. നീ വെറുതെ എന്ത് ചെയ്താൽ മതി, പൊരുതിയാൽ മാത്രം മതി. ശത്രുക്കളൊക്കെ തന്നെ തോറ്റുപോകുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനനോട് ഭഗവാൻ പറയണത്. അതുകൊണ്ട് നീ ഭയമില്ലാതെ യുദ്ധം ചെയ്യാനാണ് പറയണത്. കാരണം നിനക്കിനി ഭയത്തിന്റെ ആവശ്യമില്ല. കാരണം ഇവരൊക്കെ ഓൾറെഡി മരണപ്പെട്ട് കഴിഞ്ഞുവെന്ന് ഭഗവാൻ അർജുനനെ അറിയിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം 35 മുതൽ 46 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ പ്രാർത്ഥനയാണ് പറയുന്നത്. സഞ്ജയ ഉവാച ഏതച്യുതാ വചനം കേശവസ്യ കരുതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സാഗദ്ഗദം ഭീത പ്രണമ്യ. സഞ്ജയൻ പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഇക്കാര്യങ്ങൾ പറയുന്നത് കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് കൈകൂപ്പിക്കൊണ്ട് ഭയത്തോടു കൂടി ഇടറുന്ന സ്വരത്തില് പറഞ്ഞു. എന്താണ് അർജുനൻ പറയുന്നത് എന്നാണ് സഞ്ജയൻ പറഞ്ഞത്. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച സ്ഥാനേ ഋഷികേശ തവ പ്രകീർത്തിയ ജഗത് പ്രഹീർഷ്യത്തനുരജ്യതേ ച രക്ഷാംസി ഭീതാനി ദിശോ ബ്രവന്തി സർവേ നമസ്യന്തി ചാസിദ്ധ സംഘ. അർജുനൻ പറഞ്ഞു, ഋഷികേശ, ഇന്ദ്രിയങ്ങളുടെ നാഥ, അങ്ങയുടെ തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അങ്ങയിൽ അനുരക്തമാകുന്നു. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുവെങ്കിലും അസുരഗണങ്ങൾ ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, ഋഷികേശ എന്നാണ് പറയണത്. ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് ഭഗവാനെ സംബോധന ചെയ്യുന്നത്. എന്താ പറയുന്നത്? തിരുനാമ കീർത്തനത്താൽ ലോകം ആനന്ദഭരിതമായി തീരുന്നു. അപ്പൊ അങ്ങയുടെ തിരുനാമം, ഭഗവാന്റെ നാമം കീർത്തിക്കുന്നത് കൊണ്ട് ലോകമെല്ലാം ആനന്ദഭരിതമാകാണ്. അങ്ങയിൽ എല്ലാവരും അനുരക്തരാവാണ്. സിദ്ധി നേടിയവർ അങ്ങയെ പ്രണമിക്കുന്നുണ്ട്. പക്ഷെ ആസുരിക സ്വഭാവത്തിലുള്ളവർ എന്താണ്, അവര് ഭയപ്പെട്ട് അങ്ങുമിങ്ങും പായുകയാണ്. ഇത് ഉചിതം തന്നെ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ പറയുന്നത്. ഇങ്ങനെ കീർത്തിക്കുന്നത് കൊണ്ട് എല്ലാവരാലും ആരാധ്യനാണ് കൃഷ്ണൻ എന്ന് അർജുനൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ അർത്ഥാക്കണത്? എല്ലാവരാലും ആരാധ്യനാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. സർവവ്യാപിയും ആത്മാക്കളുടെ ആത്മാവുമാണ് അദ്ദേഹം. മഹാമനസ്കതയെയും അപാരതയെയുമാണ് മഹാത്മാ എന്ന് പേര് കുറിക്കുന്നത്. അപ്പൊ മഹാത്മാവായിട്ടാണ് ഇവിടെ ആരെ പറയുന്നത്? ഭഗവാനെ പറയുന്നത്. കാരണം സർവവ്യാപിയാണ്, ആത്മാക്കളുടെ ആത്മാവുമാണ് ആര്? ഭഗവാൻ. പിന്നെ ഇവിടെ പറയുന്നത് അനന്തൻ എന്ന വാക്ക് ഭഗവാന്റെ സ്വാധീനതയ്ക്കും ചൈതന്യത്തിനും കീഴ്പ്പെടുത്തതായിട്ട് ഒന്നും തന്നെയില്ല. എല്ലാം അനന്തമാണെന്നുള്ള രീതിയിലാണ് ഇവിടെ എന്ത് പറയുന്നത്? അനന്തം. ഭഗവാനെ അനന്തം എന്ന് പറയുന്നത്. അതായത് ഭഗവാന് കീഴ്പ്പെടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ദേവേശൻ, സർവ്വദേവന്മാരുടെയും അധിപതിയും നിയന്താവുമാണ് കൃഷ്ണൻ എന്ന് സ്പഷ്ടമാക്കാനാണ് ആര്? ദേവന്മാരുടെ ഈശ്വരനായിട്ട് ഭഗവാനെ ദേവേശൻ എന്ന് കൂടി പറയുന്നത്. ശ്ലോകം 39. വായുര്യമോഗ്നിർ വരുണാശാങ്ക പ്രജാപതി സ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. 1000 തവണയും ഒന്നിലേറെ പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് സമർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ വായുവും പരമനിയന്താവ് യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി, പ്രപിതാമഹൻ, ഇതെല്ലാം ആര് തന്നെയാണ്? ഇതെല്ലാം അങ്ങ് തന്നെയാണ്. 1000 തവണയും ഒന്നിലേറെ തവണയും ഞാൻ അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കും. അപ്പൊ ഇതെല്ലാവരും ആര് തന്നെയാണ്? പ്രപിതാമഹനും പ്രജാപതിയും ചന്ദ്രനും വരുണനും അഗ്നിയും യമനും പരമനിയന്താവും എല്ലാതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ 1000 തവണ അതിലേറെയും തവണ ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചു കൊള്ളാണ്. അപ്പൊ പ്രപഞ്ച സർഗത്തിലെ ആദി ജീവാത്മായ ബ്രഹ്മാവിന്റെയും പിതാവാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അതുകൊണ്ട് തന്നെ ഭഗവാന് പ്രപിതാമഹൻ എന്നാണ് സംബോധന ചെയ്യുന്നത്. നമാ പുരുസ്തഥ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്ത വീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും 38ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടില്ല അല്ലെ?
38 പറഞ്ഞില്ലായിരുന്നു. ആ 38 38 പറഞ്ഞു. 37 കഴിഞ്ഞ് 39 പോയത്. ഒരു ശ്ലോകത്തിൽ മിസ്സിംഗ് ആണ്. ഹരേ കൃഷ്ണ മാതാജി. സമാധിദേവ പുരുഷ പുരാണ സമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തതം വിശ്വമനന്തരൂപ. ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെ, അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണങ്ങൾക്ക് അതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യ പ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ 38ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആദിദേവൻ അങ്ങാണ്, പുരാണ പുരുഷൻ അങ്ങാണ്, പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങാണ്, അറിയേണ്ടതും അറിയുന്നവനും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള അഭയസ്ഥാനവും അങ്ങാണ്. പിന്നെന്താണ്? ഈ പ്രപഞ്ചം മുഴുവൻ, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാനെ കുറിച്ച് അർജുനൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, വായുർയമോഗ്നിർ വരുണാശ ശാഖ പ്രജാപതി സ്വം പ്രപിതാമഹശ്ച നമോസ്തുതേ നമോ നമസ്തേ തു സഹസ്രകൃത്വ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. പിന്നെ വായു പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും എല്ലാം ആര് തന്നെ? അങ്ങ് തന്നെ. 1000 തവണയും അതിലേറെ തവണയും ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങേക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുന്നെന്ന് പറയുന്നു. ഇനി 40ാമത്തെ ശ്ലോകത്തിൽ പറയാണ്, നമാപുരുസ്താത പൃഷ്ടതസ്തേ നമോസ്തുതേ സർവത ഏവ സർവ അനന്ത വീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്, സർവവ്യാപിയാകിയാൽ അങ്ങ് എല്ലാമാണ്. അപ്പോ അങ്ങയെ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാം ഞാൻ അങ്ങയെ പ്രണമിക്കാണ്. കാരണം എന്താണ്? അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉറവിടമാണ്. നമുക്ക് എന്തില്ല? ഭഗവാന്റെ ശക്തികൾക്ക് ഒരു സീമയില്ല, ഒരു അതിരില്ല. സർവവ്യാപിയാണ് അങ്ങ്. എല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ പറയാണ്. സഖേതി മത്വാ പ്രസഭം യതുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ഛാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോ തവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ ത്വമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ പറയുന്നത്, അർജുനൻ എന്താ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്താണെന്ന് മനസ്സിലാക്കാതെ സുഹൃത്ത് മാത്രമാണെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു? അങ്ങയെ ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നൊക്കെ സ്നേഹം കൊണ്ടും സംഭ്രാന്തി കൊണ്ടൊക്കെ ഞാൻ വിളിച്ചു. മാത്രമല്ല, തനിച്ച് നമ്മൾ ഇരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുന്ന ആഹാരം കഴിക്കുന്ന സമയത്തും പലപ്പോഴും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കൊക്കെ ഞാനിപ്പോ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ജീവാത്മാവിന് ഭഗവാനോടുള്ള ബന്ധം സനാതനമാണ്, അത് മറക്കാനാവാത്തതാണെന്ന് അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ. വിശ്വരൂപത്തിന്റെ വിഭൂതി പൗഷ്കാല്യം കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കാനായിട്ട് ആർക്ക് കഴിയുന്നില്ല? അർജുനന് കഴിയുന്നില്ല. പിതാസി ലോകസ്യ ചരാചരസി ത്വമസ്യ പൂജശ്ച ഗുരുർഗരീയാൻ നാത്വത്സമോ സത്യഭിതികാ കുതോന്യോ ലോകത്രയേത്യപ്യ പ്രതിമ പ്രഭാവ. ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവ് അങ്ങാണ്. ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെയാണ്. അങ്ങേക്ക് സമാനനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവമിനെ, 3 ലോകങ്ങളിലും അങ്ങേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? അപ്പൊ ഭഗവാന് സമനായിട്ടോ ഭഗവാനേക്കാൾ സമനാകാം, ഭഗവാനേക്കാൾ
ശ്രേഷ്ഠനായിട്ടോ കഴിവുള്ളവനായിട്ടോ മറ്റാരും തന്നെ ഇല്ല. അപ്പൊ ഈ 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരും തന്നെ ഇല്ല. അങ്ങ് ആരാണ്? പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നതനായിട്ടുള്ള ആധ്യാത്മിക ഗുരുമാര് തന്നെയാണ്. അങ്ങ് തന്നെയാണ്. ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവും അങ്ങ് തന്നെയാണ് എന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. അതുകൊണ്ട് തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേതോ മഹാമിശ്യമീഠം പിതേവ പുത്രസ്യ സഖേവ സഖ്യം പ്രിയാർഹസി ദേവസ്യോഠും. അപ്പൊ അതുകൊണ്ട് എന്താണ് അർജുനൻ പറയുന്നത് ഭഗവാനോട്? സകല ജീവജാലങ്ങൾക്കും ആരാധനായ ഭഗവാനെ, ഞാൻ അങ്ങയെ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പിന്നെന്താണ് പറയുന്നത്? ഇപ്പൊ അർജുനൻ പറഞ്ഞില്ലേ ഞാൻ കുറെ തെറ്റുകൾ ചെയ്തു പോയിന്ന്. അർജുനൻ ഭഗവാനോട് പറയാണ്, പ്രസാദിക്കണമേ, മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. അപ്പൊ അർജുനൻ ഭഗവാനോട് പറയാണ്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചത്തിന്റെ പിതാവാണ് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തില്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, അങ്ങ് എന്ത് ചെയ്യണം? അങ്ങ് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം എന്നാ പറയുന്നത്, പ്രസാദിക്കണം എന്നാ പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ആരാധ്യനായ ഭഗവാൻ എങ്ങനെ പൊറുക്കണം? ഒരു മകന്റെ ധിക്കാരത്തെ അച്ഛൻ പൊറുക്കുന്നത് പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ ക്ഷമിക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ ക്ഷമിക്കുന്നത് പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കുന്ന എല്ലാ പിഴകളും അങ്ങ് ക്ഷമിക്കണേ എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട്വാ ഭയേന ച പ്രവിദിതം മനോ മേ തദേവ മേ ദർശയമേവ രൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. മുമ്പ് കാണാത്ത വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലവുമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കുവാൻ കനിവുണ്ടാവണമേ. അപ്പോ ഇതുവരെ കണ്ടിട്ടില്ല അർജുനൻ, ആദ്യമായിട്ടാണ് ഭഗവാന്റെ വിശ്വരൂപം കാണുന്നത്. അപ്പൊ ഞാൻ അതില് വളരെയധികം സന്തുഷ്ടനാണ്. അതേ സമയം തന്നെ എനിക്ക് എന്തുണ്ട്? പേടിയുണ്ട്. അതുകൊണ്ട് ഭഗവാനോട് പറയാണ്, ദേവദേവ അങ്ങ് എന്ത് ചെയ്യണം? മുമ്പ് ഉണ്ടായിരുന്ന ആ രൂപം തന്നെ സ്വീകരിക്കാനായിട്ട് കനിവുണ്ടാവണേ എന്നാണ് അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുന്നത്. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയതാണ്. പക്ഷേ ഓരോ കരങ്ങളിലുമുള്ള ശംഖ് ചക്ര ഗദാപത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. ഇവയെ ഓരോന്നിനും വഹിക്കുന്ന തോതനുസരിച്ച്, വഹിക്കുന്നത് ഏത് കൈകളിലാണ് എന്നതനുസരിച്ച് അതാത് നാരായണാകൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. അപ്പോ ഭഗവാന്റെ ഓരോ ഗ്രഹത്തിലും നാരായണകൃതി എങ്ങനെയാണ്? നാരായണ രൂപം എന്ന് പറഞ്ഞാൽ ചതുർഭുജ രൂപമാണ്, 4 കൈകളോട് കൂടിയ രൂപം. അപ്പൊ ശംഖ് ചക്ര ഗദാപത്മം ഇതാണ് ഓരോ കൈകളിലും ഉള്ളത്. ഈ കൈകളിലുള്ള ഈ ശംഖ് ചക്ര ഗദാപത്മത്തിന്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ച്, ഇപ്പൊ വലത്തെ കയ്യിലിരിക്കുന്ന ശംഖ് ഇടത്തെ കയ്യിൽ വരും, പിന്നെ വലത്ത് കയ്യിൽ മുകളിലിരിക്കുന്ന ശംഖ് ഇടത്ത് കയ്യിൽ മുകളിൽ വരാം. ഇങ്ങനെ ഇത് മാറുന്നതിനനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഭഗവാനെ നമ്മൾ വാസുദേവൻ അല്ലെങ്കിൽ അച്യുതൻ എന്നൊക്കെ വിളിക്കുന്നത് ഈ 4 കാര്യങ്ങൾ മാറുന്നതനുസരിച്ചാണ്. ഓരോന്നും മാറുന്നതിനനുസരിച്ചും മാധവൻ, ഇതൊക്കെ വരുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഈ ശംഖ് ചക്ര ഗദാപത്മങ്ങള് മാറുന്നതിനനുസരിച്ചാണ് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ശ്രീല പ്രഭാതയുടെ ഒരു ബുക്കിൽ കറക്റ്റ് ആയിട്ട് എഴുതിയിട്ടുണ്ട് ഈ നാമങ്ങൾ മുഴുവനും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. പുസ്തകം എനിക്ക് ഓർമ്മ വരുന്നില്ല, ഒരെണ്ണത്തിലുണ്ട്. അപ്പൊ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, അപ്പൊ നമുക്കത് ഏത് രൂപം ആണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കിരീടിനം ഗതിനം ചക്രഹസ്തം ഇച്ഛാമി താം ദ്രഷ്ടുമഹം തഥൈവ തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ് ചക്ര ഗദാപത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ നാരായണ രൂപം കാണാനായിട്ട് 4 കൈകളും അതുപോലെ തന്നെ ശിരസിൽ കിരീടവും കൈകളിൽ ശംഖ് ചക്ര ഗദാപത്മത്തോട് കൂടിയ ആ രൂപമാണ് എനിക്കിപ്പോ കാണാൻ ആഗ്രഹം. അതെനിക്ക് കാണിച്ചു തരണേന്ന് അർജുനൻ അപേക്ഷിക്കാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ശുദ്ധമായ ഭക്തന്മാർക്ക് മാത്രം കാണാൻ സാധിക്കുന്ന ഭഗവാന്റെ 2 കൈകളുള്ള പരമരൂപം കൂടി കാണിച്ചു കൊടുക്കാണ്. ശ്രീ ഭഗവാനുവാച. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് ഭഗവാന് മനസ്സിലായി അർജുനൻ ആകെ പ്രശ്നം വിഷമിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്നുള്ളത് അല്ലെ. ഭഗവാൻ എന്താ പറയണത്? മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരാദർശിതം ആത്മയോഗാത്
തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന നാദൃഷ്ടപൂർവം. ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനവും ഇല്ലാത്തതും തേജോമയമായി ഈ രൂപം നീ ഒഴികെ മുമ്പ് മറ്റാരും കണ്ടിട്ടില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, എന്റെ ഈ രൂപം അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തിലെ അന്തർഹിതമായിട്ടുള്ള ഈ രൂപം ഞാൻ നിനക്ക് കാണിച്ചു തന്നു. ഈ വിശ്വരൂപം ഇതിനെന്തില്ല, ആദിമവും അവസാനവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈ രൂപം എന്താണ്, നീ മാത്രമേ കണ്ടിട്ടുള്ളൂ, നിനക്ക് മുന്നേ ആരും കണ്ടിട്ടില്ല എന്ന് ആരെന്നെ പറയാണ്? അർജുനനോട് ഭഗവാൻ തന്നെയാണ് അത് പറയുന്നത്. അപ്പൊ അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർഗലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാൻ ഇടവന്നു. അർജുനൻ കാരണം അവർക്ക് അതിന് സന്ദർഭം ലഭിച്ചു. അപ്പൊ ഭഗവാന്റെ ഈ വിശ്വരൂപം അർജുനന് മുന്നേ വേറെ ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആർക്കും കാണാൻ സാധിച്ചു? സ്വർഗലോകങ്ങളിലും ബഹിരാകാശത്തിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനായിട്ട് സാധിച്ചു. അർജുനൻ കാരണം കൊണ്ടാണ് അവർക്കും എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് സാധിക്കുന്നത്. നിർഭാഗ്യവശാൽ ദുര്യോധനന് ഭഗവാൻ ഒരു പ്രാവശ്യം എന്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്? ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ശാന്തി സന്ദേശം കൈമാറാനായിട്ട് പോകുമ്പോ ഞാൻ ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ദുര്യോധനെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു വിശ്വരൂപം കാണിച്ചു കൊടുത്തു. പക്ഷെ അതൊരിക്കലും എങ്ങനെയല്ല, അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട ആ രൂപമായിട്ട് ഒരു സാമ്യവുമില്ല, രണ്ടും വ്യത്യസ്തങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പറയണത്, നിനക്ക് ഇപ്പൊ ഈ കാണിച്ചിരുന്ന വിശ്വരൂപം ഇതിനു മുമ്പ് ആരും കണ്ടതല്ലാന്ന് ഭഗവാൻ പറയുന്നത്. ഏവം രൂപശക്യ അഹമ്യലോകേ ദ്രഷ്ടും തദന്യേന കുരു പ്രവീര. ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. വേദാധ്യായനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ ഈ രൂപം ദൃശ്യമാവില്ല. അപ്പോ ഭഗവാൻ പറയാണ്, എന്റെ ഈ രൂപം, ഞാനിപ്പോ നിനക്ക് കാണിച്ചെന്ന ഈ രൂപം വേദാധ്യായനം ചെയ്തത് കൊണ്ടോ യജ്ഞാനുഷ്ഠാനം ചെയ്തത് കൊണ്ടോ ദാനം ചെയ്തത് കൊണ്ടോ തപസ് ചെയ്തത് കൊണ്ടോ അങ്ങനെ പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് എന്ത് സാധിക്കില്ല? ആർക്കും കാണാനായിട്ട് സാധിക്കില്ല. ഈ ഭൗതിക ലോകത്തിലെ ആർക്കും എന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്താലും ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് ആർക്കും സാധ്യമാവില്ല എന്നുള്ളത് ഭഗവാൻ അർജുനനോട് പറയാണ്. കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം തന്നെ ദിവ്യ ദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം. ഭഗവാൻ അവഗണിക്കുകയും ചെയ്യും, എന്നിട്ട് ഭഗവാന്റെ ദിവ്യ ദർശനം കിട്ടണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അസാധ്യമായിട്ടുള്ളതാണ്. അപ്പൊ ദൈവികത കൈവരിക്കാതെ ഒരാൾക്കും എന്ത് സാധിക്കില്ല? ദിവ്യ ദർശനം സാധ്യമാകില്ല. നേരെ മറിച്ച് ദിവ്യ ദർശനം ഉള്ളവർക്ക് അർജുനൻ കണ്ട പോലെ വിശ്വരൂപത്തെ കാണാനും സാധിക്കും. അപ്പൊ എന്ത് വേണം? നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. അതുപോലെ തന്നെ നമ്മൾ എന്ത് വേണം? ഭഗവാനെ അവഗണിക്കുകയും ചെയ്യരുത്. അങ്ങനെയുള്ളവർക്കാണ് എന്ത് ലഭിക്കുള്ളൂ? ഈ ദിവ്യ ദർശനം കിട്ടുന്നുള്ളൂ. മാതേ വ്യഥാമാച്ച വിമൂഢ ഭാവോ ദൃഷ്ടാരൂപം ഘോരമിതൃംഗമേദം വ്യാപേദ്യഭീപ്രീതമനാ പുനസ്ത്വം തദേവ മേ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീപത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ ഇനി നീ സ്വസ്ഥത കൈവരിക്കൂ. ശാന്തമനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ പറയുന്നത്, നീ ഇപ്പോ അസ്വസ്ഥനാവുന്ന സംഭ്രാന്തനാവുക ഇതോടുകൂടി നിർത്തിക്കോ. എന്റെ ഭീപത്സ രൂപം കണ്ടിട്ട് ഇനി എന്റെ ഭക്തനായ നിനക്ക് സ്വസ്ഥത കൈവരിക്കാം. മാത്രമല്ല ശാന്തമനസ്കനായിക്കൊണ്ട് നിനക്കിപ്പോ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ടും സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല. ഒരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല. അപ്പൊ വിശ്വരൂപ ദർശനത്തില് ഭക്തന്മാർക്ക് ഒരിക്കലും താല്പര്യമില്ല. കാരണം അവിടെ എന്ത് വരുന്നില്ല? പ്രേമഭാവം കൈമാറാൻ സാധിക്കുന്നില്ല. ഭക്തന്മാർ എപ്പോഴും എന്താഗ്രഹിക്കുന്നത്? പ്രേമപൂർവ്വം ഭഗവാന് സേവനം ചെയ്യാനാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ ദ്വിബിജ രൂപം, ശ്രീകൃഷ്ണ രൂപമാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഭഗവാന് സേവനം ചെയ്യാനായിട്ട് അതിൽ ഏർപ്പെടാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ് ആരിഷ്ടപ്പെടുന്നത്? ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഇത്യർജുനം വസുദേവസ്തഥോക്ത്യ സ്വകം രൂപം ദർശയാമാസ ഭൂയഃ
ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യവപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു. ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനൻ ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ അർജുനൻ പറഞ്ഞുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് തന്റെ യഥാർത്ഥത്തിലുള്ള ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അർജുനന് ഭഗവാൻ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അങ്ങനെ ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായിട്ട് പിന്നീട് ചതുർഭുജ രൂപത്തിൽ നിന്ന് ഭഗവാൻ ഏത് രൂപത്തിലേക്ക് മാറി? ദ്വിഭുജ രൂപത്തിലേക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ രൂപം, സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. ഇവിടെ സൗമ്യ വപു എന്ന പദം വളരെ അർത്ഥവത്തമാണ്. ഏറ്റവും സുന്ദരമായ ശരീരമാണ് എന്ത്? സൗമ്യ വപുസ്. കൃഷ്ണന്റെ സാന്നിധ്യത്തിൽ എല്ലാവരും കൃഷ്ണന്റെ ശാരീര സൗകുമാരത്തിൽ ആകൃഷ്ടനായി. ലോക നിയന്താവായ അദ്ദേഹം ഭക്തനായ അർജുനന്റെ ഭയം ശമിപ്പിച്ച് വീണ്ടും തന്റെ അത്യന്ത സുന്ദരമായ കൃഷ്ണരൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ ആദ്യം ഭഗവാൻ നാരായണ രൂപം കാണിച്ചു കൊടുത്തു. അതിനുശേഷം വീണ്ടും ഭഗവാൻ ഏത് രൂപത്തിലേക്ക് എത്തി? അത്യന്ത സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം അർജുനനെ കാണിച്ചു കൊടുത്തു. അർജുന ഉവാച ദൃഷ്ടേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇദാനീമസ്മി സംവൃത്ത സചേത പ്രകൃതിം ഗതഃ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി മാനുഷികാകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ പറയാണ് ഭഗവാനോട് അർജുനൻ പറയാണ്, അർജുനൻ എന്താ പറയണത്? ജനാർദ്ദന, അങ്ങയുടെ അതിസുന്ദരമായിട്ടുള്ള ഈ മാനുഷികാകാരം, അതായത് ശ്രീകൃഷ്ണ രൂപം കണ്ടപ്പോ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി എന്നാണ് ഇവിടെ ആര് പറഞ്ഞത്? അർജുനൻ പറഞ്ഞത്. അപ്പൊ അർജുനന്റെ പേടിയൊക്കെ മാറി. ഇപ്പൊ ഭഗവാനെ കൃഷ്ണനായിട്ടാണ് അർജുനൻ കാണുന്നത്. കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലെ നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും മുന്നിൽ പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. അപ്പൊ ഭഗവാൻ സാധാരണ ഒരു മനുഷ്യനാണ്, ഭഗവാനിലുള്ള നിർഗുണ ബ്രഹ്മം അതാണ് ഭഗവത്ഗീത ഉപദേശിക്കുന്നത് എന്നൊക്കെ പറയുന്നവരെന്താണ്? മറ്റുള്ളവരെ വഴിതെറ്റിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണൻ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യനാകാനായിട്ട് സാധിക്കുന്നത്? സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അതൊന്നും. പകൽ വെളിച്ചം പോലെ വ്യക്തമാണെന്ത്? ഭഗവത്ഗീതയിലെ ഉപദേശങ്ങള്. അപ്പൊ മൂഢന്മാരായിട്ടുള്ള ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾ അവയ്ക്ക് ആവശ്യമില്ല. അപ്പൊ നമുക്കറിയാം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് പറയുന്നത് പകല് പോലെ വെളിച്ചം, അതായത് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ഭഗവാന്റെ ഉപദേശങ്ങള് ഇതിലെല്ലാം എന്ത് പറയുന്നുണ്ട്? ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഊന്നി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മൂഢന്മാരായവരുടെ അത്തരത്തിലുള്ള വാക്യങ്ങൾക്ക്, ഭാഷ്യകാരന്മാരുടെ ദീപനാളങ്ങൾക്ക് ഒട്ടും എന്തില്ല, അതിനൊന്നും ആവശ്യമേ ഇല്ല. ശ്രീ ഭഗവാനുവാച സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം കർദർശന കാംക്ഷിണഃ. ഭഗവാൻ പറഞ്ഞു, പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്ക് പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപം ഏത് രൂപമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനായിട്ടുള്ള രൂപം. അത് സുദുർദശമിതം രൂപം എന്നാ പറയുന്നത്. ഇത് കാണാനായിട്ട് വളരെ അപൂർവമായിട്ട് ഭഗവാനെ കൃഷ്ണനായിട്ട് കാണാൻ സാധിക്കുള്ളൂ. ദേവന്മാര് പോലും കാത്തിരിക്കുന്നതാണ് എന്ത്? ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട്. ദേവന്മാർക്ക് പോലും ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അവര് പോലും കാണാനായിട്ട് ആഗ്രഹിക്കുന്ന രൂപമാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപത്തില്. അതിനെല്ലാവരും അവസരം കാത്ത് ഇരിക്കുന്നതാണെന്ന് പറയാണ്. സുദുർദശം എന്ന് പറയുന്നത് ദ്വിഭുജനമായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. ഇത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധരിപ്പിക്കുന്നു. ബ്രഹ്മാവ്, ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ല എന്ത്? ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ കാണാനായിട്ട്. നാഹം വേദേർന തപസ്സ നാഹം വേദേർന തപസ്സ നാദാനേന നാചേജിയ ശക്യം ഏവം വിധോ ദ്രഷ്ടും ദ്രഷ്ടാവാനാസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യായനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരിക്കാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നു. അപ്പൊ നീ ഇപ്പൊ കാണുന്ന ഈ രൂപം, അതായത് ശ്രീകൃഷ്ണ രൂപം, ദാനം ചെയ്തത് കൊണ്ടോ വേദാധ്യായനം നടത്തിയത് കൊണ്ടോ തപശ്ചര്യകൾ ചെയ്തത് കൊണ്ടോ യജ്ഞങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടോ നിനക്ക് എന്ത് സാധിക്കില്ല? ഈ രൂപം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. എന്റെ യഥാർത്ഥ രൂപം എങ്ങനെയാണ്?
ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നത്. അതുകൊണ്ടൊന്നല്ല. എന്തുകൊണ്ടാണ് പ്രത്യക്ഷം? ഇതുകൊണ്ടൊന്നല്ല ഒരാൾക്ക് എന്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷമാകുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് വേദാധ്യായനം നടത്തിയത് കൊണ്ടോ തപശ്ചര്യകൾ ചെയ്തത് കൊണ്ടോ ദാനം യജ്ഞം ഇതൊക്കെ ചെയ്തത് കൊണ്ടോ എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാകുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. എങ്ങനെയാണ് പ്രത്യക്ഷമാകുന്നതെന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ഭക്ത്യാ ത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കൂ. അപ്പൊ എന്നെ അറിയണമെങ്കിൽ എന്ത് വേണം? ഏകാഗ്രമായ ഭക്തി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാൻ സാധിക്കുള്ളൂ. ആ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഭഗവാൻ അറിയാനും സാധിക്കുള്ളൂ. ആ മാർഗത്തിൽ കൂടി മാത്രമേ ഭഗവാന്റെ ആ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനും സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി ഇല്ലാതെ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തിയെന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിൽ ഏറ്റവും മഹത്തായ ദാനം. അപ്പൊ മനുഷ്യരാശിയുടെ ഒരു അനുഗ്രഹമാണ് എന്ത്? ശരിക്കും പറഞ്ഞ കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാവുന്ന കൃഷ്ണഭക്തി ഉദാരമായിട്ട് വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭു ആണെന്ത്? ഏറ്റവും വലിയ ദാനശീലനായിട്ടുള്ള വ്യക്തി എന്നാണ് ആര് പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത്. എല്ലാവരിലേക്കും ഭഗവാന്റെ നാമം എത്തിക്കുക, ഭഗവാന്റെ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ലക്ഷ്യം? ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാര ഉദ്ദേശം തന്നെ. അപ്പൊ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് ഏറ്റവും ഉതകുന്ന വിധത്തിൽ നൽകാൻ സാധിക്കുന്ന ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത് എന്താണ്? ധനം നൽകാൻ സാധിക്കുക. അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ആവശ്യമായ ധനം നൽകുക. അതാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല, മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യാസാ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എന്റെ ശുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, അപ്പൊ ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും മാലിന്യമില്ലാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായിട്ട് കരുതുക. പിന്നെന്താണ്? ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായിട്ട് കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പോ എന്തില്ല? കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നില്ല, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല, ഊഹാപോഹങ്ങളൊന്നും ഇല്ല, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നു. പിന്നെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്നെ കരുതുന്നു, സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുക. അങ്ങനെയുള്ള ഭക്തന് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണ ലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ പറ്റി ഉള്ള ഉറ്റബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ ലോകം എന്ന ഗൃഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായിട്ട് ഉറ്റബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവര് ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിക്കണം. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണം, കൃഷ്ണാവബോധത്തിൽ വരണേ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ അനുസരിക്കണം, ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുക. അതാണ് എന്തിൽ പറയുന്നത്? ഭഗവത്ഗീതയുടെ സത്ത്. അതായത് എല്ലാ ശ്ലോകത്തിലും പറയുന്നത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനെ നമ്മള് എന്ത് ചെയ്തിരിക്കണം? ആരാധിക്കണം, പ്രണമിക്കണം എന്ന് പറയുന്നു. അങ്ങനെ ചെയ്യുന്നവർക്ക്, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നവർക്കും പാലിക്കുന്നവർക്കും ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് കാണുന്നവർക്കും എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എല്ലാ അധ്യായത്തിലും പറയുന്ന ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദ് की जय, गुरुदेव की जय, नित्याय गौर प्रेमानंदे, हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ഒരു ശ്ലോകം കൂടി വിട്ടുപോയിട്ടുണ്ട്, 37ാമത്തെ ശ്ലോകം. ഹരേകൃഷ്ണ മാതാജി. 37 വിട്ടിട്ടായിരുന്നോ? പറഞ്ഞ 38ആയിരുന്നു വിട്ടത് മാതാജി, പിന്നെ അത് കവർ ചെയ്തല്ലോ. 37 വിട്ടുണ്ട് മാതാജി, വായിച്ചു നോക്കൂ അപ്പൊ അറിയാം. കസ്മാച്ചതേന നമേര അത് പറഞ്ഞായിരുന്നു. മേരന്മഹൽ മൻഗരീയസേ ബ്രഹ്മണോപ്യാധികർത്രേ അനന്തദേവേശ ജഗന്നിവാസ ത്വമക്ഷരം സദസദത്പരം യത്. അതുകൂടി വിട്ടിട്ടുണ്ട് മാതാജി. 37 വിട്ടോ? 38 മാത്രാണല്ലോ വിട്ടെന്നാണ് അത് പറഞ്ഞതാണ് 37 പറഞ്ഞതാ. 37 പറഞ്ഞു ചെയ്തത്. അറിയില്ല. 37 വിട്ടോന്ന് എനിക്ക് അറിയില്ല. ഒന്നുകൂടി തരൂ മാതാജി, ഒന്നുകൂടി പറഞ്ഞു തരുമോ? അതെനിക്ക് മാതാജി ഇപ്പൊ ഞാൻ അതിന്റെ ഇത് പറയുന്നുണ്ടല്ലോ, അപ്പൊ കേൾക്കൂലേ? എന്തായാലും ഇപ്പൊ പറയാൻ പോണ നമ്മൾ അത് തന്നെയല്ലേ പിന്നെ വീണ്ടും. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് 31ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? അർജുനൻ ചോദിക്കാണ് അല്ലെ, അങ്ങ് ആരാണ് എന്ന് അർജുനൻ ചോദിക്കാണ് കൃഷ്ണനോട്. 31ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമ്മൾ നിർത്തി? 31. അതെ. ദേവാധിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ കൃപയോടുകൂടി ഭഗവാനോട് യാചിക്കുന്നതായിട്ടാണ് എന്തിൽ പറയുന്നത്? 31ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 32ാമത്തെ ശ്ലോകത്തിൽ പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ കാലമായിട്ടാണ് അർജുനോട് പറയുന്നത്. ഞാൻ കാലമാണ്, ലോകസംഹാരകനായിട്ടുള്ള കാലം, എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ ഈ യോദ്ധാക്കള് ഇതിനകം തന്നെ എല്ലാവരും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നുള്ളത് അർജുനനോട് ഭഗവാൻ പറയാണ്. അതായത് പാണ്ഡവരൊഴികെയുള്ള 2 കക്ഷിയിൽപ്പെട്ട എല്ലാവരും എന്തായാലും നശിക്കുമെന്നാണ് പറയണത്. ഇത് ഭഗവാന്റെ തീരുമാനപ്രകാരമാണെന്നുള്ളത് കൂടി ഭഗവാൻ പറയാണ്. അപ്പൊ 33ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഭഗവാൻ അതുകൊണ്ട് അർജുനോട് പറയണം, നീ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. കാരണം നീ ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ, നിമിത്തം മാത്രം ഭവ സവ്യസാചി എന്നാ പറയണത്. നീ ഒരു ഉപകരണം മാത്രമേ ആക്കുന്നുള്ളൂ, നീ അതുകൊണ്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പിന്നെ പറയുന്നു അടുത്ത ശ്ലോകത്തില്, ഭീഷ്മൻ, ദ്രോണർ, കർണൻ തുടങ്ങിയ എല്ലാ മഹായോദ്ധാക്കളും എല്ലാം നേരത്തെ തന്നെ ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് എല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നീ ഭയക്കേണ്ട ആവശ്യമില്ല, നീ യുദ്ധം ചെയ്തുകൊള്ളൂ എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ വാക്കുകൾ കേട്ട് അർജുനൻ വിറച്ച് കൈകൂപ്പിക്കൊണ്ട് വീണ്ടും അർജുനൻ ഭഗവാനെ പ്രണമിക്കുകയാണ്. സഞ്ജയൻ പറയാണ് അങ്ങനെ. അത് കഴിഞ്ഞിട്ട് അടുത്ത ശ്ലോകത്തില് അർജുനൻ എന്താ ചോദിക്കുന്നത്? ഭഗവാന്റെ മഹത്വം കേട്ട് ഭക്തന്മാര് സന്തോഷിക്കുന്നു, അസുരന്മാര് ഭയന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണെന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. കാരണം ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ, ഋഷികേശ എന്നാണ് അവിടെ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത്, ഋഷികേശ എന്ന്. പിന്നെ 37 പറയുന്നത്, കൃഷ്ണൻ ബ്രഹ്മാവിനേക്കാൾ മഹാനായ ആദിപുരുഷനും സർവത്തിന്റെയും പരമകാരണമാണെന്ന് അർജുനൻ സ്തുതിക്കാണ്. അപ്പൊ ഭഗവാനെ സ്തുതിക്കുകയാണ്. എങ്ങനെ? ഭഗവാൻ എങ്ങനെയാണ്? ബ്രഹ്മാവിനേക്കാളും ശ്രേഷ്ഠനായ പരമപുരുഷനാണ്, മാത്രമല്ല ആദി സ്രഷ്ടാവാണ് ഭഗവാൻ. എന്നിട്ട് എന്തുകൊണ്ടാണ് ഭക്തിയാദരപൂർവ്വമല്ല അങ്ങനെ അങ്ങയെ പ്രണമിക്കാത്തത്? അതിരില്ലാത്തവനും പ്രപഞ്ചത്തിന്റെ ആശ്രയമായിട്ടുള്ള ദേവാധിദേവ, ഉപരിയാണ് പ്രകൃതി. പ്രകൃതിക്ക് എല്ലാറ്റിനും ഉപരിയാണ്, പരമകാരണമാണ്, സർവ്വതിന്റെയും പരമകാരണനാണ് അങ്ങെന്ന് അർജുനൻ ഭഗവാനെ സ്തുതിക്കുകയാണ്. 38ാമത്തെ ശ്ലോകത്തിലെ ഭഗവാൻ എങ്ങനെയാ പറയുന്നത്? അർജുനൻ ആദിദേവനാണ്, പുരാതന പുരുഷനാണ്, പ്രപഞ്ചത്തിന്റെ ആശ്രയവും അറിയേണ്ട പരമസത്യവും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ അവിടെ പ്രഖ്യാപിക്കുകയാണ്. അർജുനൻ പറയാണ്, ഭഗവാനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. നമ്മള് 15ാമത്തെ അധ്യായത്തിലും പറയുന്നുണ്ട് അല്ലെ, അറിയേണ്ടത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണ്. എല്ലാവരുടെയും ആശ്രയവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ പരമസത്യവും ഭഗവാനാണെന്ന് അർജുനൻ പറയാണ്. പിന്നെ വായു, യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ തുടങ്ങിയ എല്ലാ ദേവന്മാരുടെയും ഉറവിടം ആരാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞ് അർജുനൻ വീണ്ടും ഭഗവാനെ പ്രണമിക്കുകയാണ്. കാരണം ഇപ്പൊ അർജുനന് ഭഗവാനെ കുറിച്ച് വിശ്വരൂപം കൂടി കണ്ടപ്പോ അർജുനൻ എന്താ പറയേണ്ടതെന്നില്ല. അപ്പൊ ഭഗവാൻ അർജുനനെ പ്രണാമം ചെയ്തുകൊണ്ട് പറയുന്നതാണ് ഇതൊക്കെ. അപ്പൊ വായു എന്ന് പറയുന്നതും അഗ്നി, യമൻ, വരുണൻ, ചന്ദ്രൻ, ഈ പറഞ്ഞ എല്ലാ ദേവന്മാരുടെയും ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് അർജുനൻ വീണ്ടും ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് പറയാണ്. പിന്നെ പറയുന്നു, എല്ലാ ദിശകളിൽ നിന്നും ഭഗവാനെ പ്രണമിച്ചുകൊണ്ട് ഭഗവാൻ സർവ്വവ്യാപിയാണ്, സർവശക്തനാണെന്നുള്ളത് ആര് പറയാണ്? അർജുനൻ അവിടെ
പറയുന്നതായിട്ടാണ് 40ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. 41, 42 ശ്ലോകത്തിൽ പറയുന്നത്. ഇനി ഇത്രയും പ്രണമം ചെയ്തുകൊണ്ട് എന്താ അർജുനൻ പറയുന്നത്? ഭഗവാനെ സുഹൃത്തായിട്ട് കരുതി ആദരവില്ലാതെ പെരുമാറിയതിന് അർജുനൻ ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ്. സുഹൃത്ത് മാത്രമാണെന്ന് കരുതിയിട്ട് പല സമയത്തും എന്താണ് മറ്റുള്ളവർക്കിടയിൽ വെച്ചും തനിച്ചിരിക്കുമ്പോഴൊക്കെ എന്താ പറയണത്, പലപ്പോഴും മാനിക്കാതെ അപമാനിച്ചിട്ടുണ്ടെന്നാ പറയണത്. അപ്പൊ അങ്ങനെ പറ്റിപ്പോയിട്ടുള്ള പിഴകൾക്കെല്ലാം എന്നോട് ഭഗവാനോട് ക്ഷമ ചോദിക്കുകയാണ് ആര്? അർജുനൻ. 43ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ സർവ്വലോകങ്ങളുടെയും പിതാവും പരമഗുരുവും അതുപോലെ തന്നെ ഭഗവാന് തുല്യനായിട്ടോ ഭഗവാനേക്കാൾ ഉയർന്നവനായിട്ടോ ആരുമില്ല. ഭഗവാന് പരമേശ്വരനാണെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. അങ്ങേക്ക് തുല്യ പ്രഭാവമാണ്. 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല എന്നുള്ളതാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ കുറിച്ച് പറയുന്നത്. പിന്നെ പിതാവ് എങ്ങനെയാണ് ക്ഷമിക്കണം എന്ന് പറയുന്നത്? ഒരു പിതാവ് മകനോട് ക്ഷമിക്കുന്നത് പോലെ, സുഹൃത്തിനോട് ക്ഷമിക്കുന്നത് പോലെ, ഭർത്താവ് ഭാര്യയോട് ക്ഷമിക്കുന്നത് പോലെ ഭഗവാൻ തന്റെ തെറ്റുകളെല്ലാം ക്ഷമിക്കണമെന്ന് അർജുനൻ ഭഗവാനോട് പ്രാർത്ഥിക്കാണ്. അങ്ങനെ വിശ്വരൂപം കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഒപ്പം എനിക്ക് എന്തുണ്ട്? ഭയം ഉണ്ടെന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഇനി അതുകൊണ്ട് പഴയ ആ രൂപം, സൗമ്യ രൂപം, ഭഗവാന്റെ ആ സൗമ്യമായ രൂപം തന്നെ കാണിച്ചു തരാനായിട്ട് അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ് 45ാമത്തെ ശ്ലോകത്തില്. 46ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കിരീടവും ശംഖ് ചക്ര ഗദാ പത്മം കൂടി ധരിച്ചിട്ടുള്ള 4 കൈകളുള്ള ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട് അർജുനൻ ആഗ്രഹം പ്രകടിപ്പിക്കണം. അത് നാരായണ രൂപത്തില് കാണാനായിട്ട് ആഗ്രഹം പറയാണ്. അപ്പോ അർജുനൻ 47ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, തന്റെ കൃപ കൊണ്ട് മാത്രമാണ് നിനക്ക് എന്ത് സാധിച്ചതിപ്പോ? ഈ വിശ്വരൂപം അർജുനന് കാണിച്ചു തന്നതെന്ന് ഭഗവാൻ പറയാണ്. നിന്നിൽ സന്തുഷ്ടനായി അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ടുള്ള ഈ വിശ്വരൂപം ഞാൻ നിനക്ക് കാണിച്ചു തന്നു. ഇതുവരെ ഇതാരും കണ്ടിട്ടില്ല എന്നുള്ളതും കൂടി ഭഗവാൻ അവിടെ എടുത്തു പറയുന്നുണ്ട്. അർജുനൻ മാത്രമാണ് ഭഗവാന്റെ ഈ വിശ്വരൂപം കാണുന്നതെന്ന് ഇതിനു മുമ്പ് നീ ഒഴുകി ഇതാരും കണ്ടിട്ടില്ല എന്നുള്ളത് ഭഗവാൻ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകത്തിൽ പറയാണ്, വേദപഠനം കൊണ്ടോ യജ്ഞം കൊണ്ടോ ദാനം തപസ് ഇതുകൊണ്ടൊന്നും എന്ത് കാണാൻ സാധിക്കില്ല, ഭഗവാന്റെ ഈ രൂപം കാണാൻ കഴിയില്ല എന്നുള്ളതും ഭഗവാൻ വ്യക്തമാക്കി കൊടുക്കാണ്. പിന്നെന്താ പറഞ്ഞത്? ശരി, നിനക്കിനി അടുത്ത ശ്ലോകത്തിൽ പറയണം, നീ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിനക്ക് ഞാൻ ഇനി എന്ത് ചെയ്യാം, നീ അസ്വസ്ഥനായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി, ഞാൻ നിനക്ക് എന്റെ സൗമ്യ രൂപം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ അർജുനനെ ആശ്വസിപ്പിക്കുകയാണ്. 50ാമത്തെ ശ്ലോകത്തില് പറയുന്നത് സഞ്ജയൻ പറയാണ്, ആദ്യം ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അർജുനന് ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. പിന്നെ മനോഹരമായിട്ടുള്ള തന്റെ ആ ദ്വിഭുജ രൂപം, ശ്രീകൃഷ്ണ രൂപവും അർജുനന് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് 50ല് പറയുന്നത്. 51ല് പറയുന്നത്, കൃഷ്ണന്റെ ആ സൗമ്യമായ മനുഷിക രൂപം കണ്ടപ്പോ അർജുനന്റെ ഭയമെല്ലാം മാറി മനസ്സ് വളരെ ശാന്തമായി എന്നുള്ളത് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ ദിവ്യരൂപം ദേവന്മാർക്ക് പോലും കാണാനായിട്ട് സാധിക്കില്ല, അത്രയും അത്യപൂർവമായിട്ടുള്ള രൂപമാണ് ഇത് ശ്രീകൃഷ്ണ രൂപം. അപ്പൊ ശ്രീകൃഷ്ണ രൂപത്തില് ഭഗവാനെ കാണാനായിട്ട് വളരെ പ്രയാസമാണെന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. സുദുർദശമിതം രൂപം എന്നാണ് പറയുന്നത് ആ രൂപത്തിന്. അപ്പൊ നമ്മള് ദേവകി മാതാവിന് ഭഗവാൻ അവതരിക്കുന്ന സമയമായപ്പോ സ്വർഗലോകത്തുനിന്ന് ദേവന്മാര് മുഴുവൻ ഇറങ്ങി വന്നു എന്നാ പറയണേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണ രൂപത്തിലാണ് അവതരിക്കുന്നെങ്കിൽ കാണാൻ വേണ്ടിയിട്ട്, ഭഗവാൻ നാരായണ രൂപത്തിലാണ് വരുന്നത് അല്ലെ, ദേവകി മാതാവിന്റെ മകനായിട്ട് വരുന്നത് നാരായണ രൂപത്തിലാണ്. അത് പിന്നെ മനുഷ്യരൂപം വേണമെന്ന് പറയുമ്പോഴാണ് ഏത് വരുന്നത്? ശ്രീകൃഷ്ണ രൂപത്തിൽ വരുന്നത്. അപ്പൊ ദേവന്മാര് പോലും ആ സമയത്ത് എല്ലാവരും അവിടെ ഭഗവാനെ കാണാനായിട്ട്, ഭഗവാന്റെ ആ ദർശനം സുദുർദശമായിട്ടുള്ളതാ പറയുന്നത്, ശ്രീകൃഷ്ണ രൂപത്തിലുള്ള ദർശനത്തിന് വേണ്ടിയിട്ട് കാത്തുനിന്നു എന്നാണ് പറയുന്നത്. അപ്പൊ 52ല് പറയുന്നു. 53ല് പറയുന്നു, വേദപഠനം കൊണ്ടോ തപസ്സോ ദാനോ യജ്ഞോ ഒന്നും കൊണ്ടും എന്ത് സാധിക്കില്ല, ഭഗവാന്റെ ഈ രൂപം കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭഗവാനെ ദർശിക്കണമെങ്കിൽ നമ്മള് വേദപഠനം ചെയ്തോ തപസ്സും ദാനോ യജ്ഞം ഒന്നും ചെയ്താൽ എന്ത് നമുക്ക് സാധിക്കില്ല, ഭഗവാനെ കാണാനായിട്ട് അറിയാനായിട്ട് സാധിക്കില്ല. എന്തിലൂടെ പറ്റുള്ളൂ? അനന്യ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. ഭക്തി ഇല്ലാണ്ട് ഒന്നും നടക്കില്ല ഭഗവാന്റെ അടുത്ത്. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, ഭഗവാനെ പരമ ലക്ഷ്യമാക്കുക, ശുദ്ധ ഭക്തിയോടെ എല്ലാ ജീവജാലങ്ങളോടും സമഭാവനയോടെ പെരുമാറുക, സുഹൃത്ത് രൂപേണ പെരുമാറുക. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതെന്ന് ഭഗവാൻ
55-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയണം. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ നിഗൂഢതയിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി വേണം. അടുത്ത് ലാസ്റ്റ് ശ്ലോകത്തിൽ പറയാണ് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കണം. അങ്ങനെ ഭഗവാനെ പരമ ലക്ഷ്യമാക്കി മാറ്റാൻ ഭക്തിയോട് കൂടി എല്ലാ ജീവജാലങ്ങളോട് സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തിലെ ലാസ്റ്റ് പറഞ്ഞു നിർത്തുന്നത് എങ്ങനെയാണ്? ഭക്തി ഇല്ലാതെ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ എടുത്തു പറയാണ്. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനും ഭഗവാൻ അറിയാനും സാധിക്കുള്ളൂ. അപ്പൊ ഇനി അടുത്ത അധ്യായത്തില് എന്താണ് ഭക്തി എന്നുള്ളതാണ് നമുക്ക് അടുത്ത അധ്യായത്തില് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമുക്ക് പറഞ്ഞു നിർത്തുന്നത് അങ്ങനെയാണല്ലേ? ഭക്തിയിലൂടെ മാത്രമേ, ഇപ്പൊ നമ്മൾ പറഞ്ഞു ദാനം ചെയ്തോണ്ടോ യജ്ഞം ചെയ്തോണ്ടോ തപസ് ചെയ്തോണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഭക്തി ഇല്ലാതെ ഭഗവാനെ പ്രാപിക്കാനോ ഭഗവാൻ അറിയാനോ സാധിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? ഇനി ഭക്തി എന്താണെന്ന് നമ്മൾ അറിയണം. ഭക്തി എന്ന് വെച്ചാൽ ഭക്തിയുടെ സേവനാണ്. അതെന്താണെന്നുള്ളതാണ് 12-ാമത്തെ അധ്യായത്തില് ഭക്തി യോഗത്തിൽ